സ്നേഹമുള്ളവരെ, ട്രൂ ഫേസ് ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹ സ്വാഗതം. ഇന്നത്തെ ധ്യാനവിഷയം മത്തായിയുടെ സുവിശേഷം 18:10-20. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരാൾക്ക് 100 ആടുകളുണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റിപ്പോയാൽ 99 മലയിൽ വിട്ടിട്ട് അവൻ വഴിതെറ്റിയതിനെ അന്വേഷിച്ച് പോകയില്ലേ? കണ്ടെത്തിയാൽ അതിനെക്കുറിച്ച്, വഴിതെറ്റിപ്പോകാത്ത 99 എന്നതിനേക്കാൾ അവൻ സന്തോഷിക്കുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുകയില്ല. ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത്. പിതാവായ ദൈവത്തിൻ്റെ ഭാവവും പുത്രനായ ദൈവത്തിൻ്റെ ഭാവവും സംരക്ഷണ ഭാവമാണ്, അന്വേഷിച്ച് കണ്ടെത്തി രക്ഷിക്കുന്ന ഭാവമാണ്, ആരെയും ചെറുതാക്കുന്ന ഭാവമല്ല, എല്ലാവരെയും വലുതാക്കി ഉയർത്തി രക്ഷയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് സ്വർഗീയമായ ആനന്ദം നൽകുന്ന ഭാവമാണ് പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ ദൈവത്തിൻ്റെയും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെയും ഭാവങ്ങൾ. രക്ഷയുടെ ഭാവമാണ്, രക്ഷപ്പെടുത്തുന്ന ഭാവമാണ്, സംരക്ഷണം നൽകി രക്ഷപ്പെടുത്തുക, ഉയർത്തുക, വലിയവരാക്കുക. കർത്താവ് വചനത്തിലൂടെ നമ്മോട് പറയുന്നു, ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. മറ്റുള്ളവരെ ചെറുതാക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, നമ്മൾ വലുതായി എന്നുള്ളൊരു തോന്നലാണ്. നമുക്ക് സമ്പത്തുണ്ടായി, കഴിവുകളുണ്ടായി, സൗന്ദര്യമുണ്ടായി, സ്വത്തുണ്ടായി, നമ്മൾ പ്രതാപവാന്മാരായി, നമ്മുടെ ശക്തി കൂടി എന്നുള്ള തോന്നലുണ്ടാകുമ്പോൾ മറ്റുള്ളവരൊക്കെ ചെറുതായി എന്നൊരു തോന്നലുണ്ടാകും. മറ്റുള്ളവരെ ചെറുതാക്കാൻ തോന്നും. എനിക്ക് വലുതാകാൻ വേണ്ടി മറ്റുള്ളവരെ നിന്ദിക്കുന്നവരെ, മറ്റുള്ളവരെ ചെറുതാക്കുന്നവരെ കണ്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. ഒരേ സ്നേഹത്തിലേക്ക് വിളിക്കപ്പെട്ടവർ, ഒരേ നീതിയിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടവർ, ഒരേ സന്തോഷത്തിലേക്ക് വിളിക്കപ്പെട്ടവർ, ഒരേ ആത്മാവിൻ്റെ ശക്തി സ്വീകരിച്ചവർ, ഒരേ പരിശുദ്ധാത്മാവ്, ഒരേ മാമോദീസ, ഒരേ സ്ഥൈര്യലേപനം, ഒരേ പരിശുദ്ധ കുർബാനയിൽ പങ്കുപറ്റുന്നവർ, ഒരേ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ച് തൃപ്തരാകേണ്ട വിശ്വാസികളുടെ സമൂഹമാണ് നമ്മൾ. ആരെയും ചെറുതാക്കാനുള്ളവരെല്ലാം എല്ലാവർക്കും എല്ലാമായി ജീവിക്കുക, എല്ലാവരും രക്ഷപ്പെടുക. സകല മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയാണ് പുത്രനായ ദൈവം ഭൂമിയിൽ അവതരിച്ചത്. അതുകൊണ്ട് ആരെയും നിന്ദിക്കുവാനോ ചെറുതാക്കുവാനോ നഷ്ടപ്പെടുവാനോ ദൈവം ആഗ്രഹിക്കുന്നില്ല. മനുഷ്യർ സ്നേഹത്തോടെ സന്തോഷത്തോടെ പരസ്പരം ശുശ്രൂഷ ചെയ്ത് മറ്റുള്ളവർ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കണ്ട് മറ്റുള്ളവരെ ബഹുമാനിച്ച് ജീവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. യേശു നമ്മോട് ആവശ്യപ്പെടുന്നു അതാണ്, പരസ്പരം ബഹുമാനിക്കുക, മറ്റുള്ളവരെ സംരക്ഷിക്കുക, മറ്റുള്ളവരെ വലിയവരായി കാണുക, അവരെ ഉയർത്തിക്കൊണ്ടുവരിക, അവരെ വളർത്തിക്കൊണ്ടുവരിക, സ്വർഗീയമായ ആനന്ദത്തിലേക്ക് അവരെ കൂടെ എത്തിക്കുക, മാനസാന്തരത്തിലേക്ക് അവരെ വഴി നടത്തുക, നല്ല വഴികൾ കാണിച്ചു കൊടുക്കുക, ദൈവത്തിൻ്റെ കൽപ്പനകൾ, തിരുസഭയുടെ കൽപ്പനകൾ, വചന ജീവിതം വഴി മറ്റുള്ളവരെ കൂടി വളർത്തി വലുതാക്കി ദൈവസന്നിധിയിൽ സമർപ്പിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഒരാൾക്ക് 100 ആടുകളുണ്ടായിരിക്കെ അതിനൊന്ന് വഴിതെറ്റിപ്പോയാൽ 99 മലയിൽ വിട്ടിട്ട് ഇതാ ഇടയൻ അന്വേഷിച്ചേ പോകുന്നു, വഴിതെറ്റിയതിനെ അന്വേഷിച്ച് കണ്ടെത്തുകയാണ്. ദൈവം കായനോട് ചോദ്യം ചോദിച്ചു, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? കായന്റെ മറുപടി ഇതായിരുന്നു, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണ്. നമ്മുടെ ജീവിതം അങ്ങനെയാകരുത്. ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്, പരിപാലിക്കുന്നത്, വഴി നടത്തുന്നത്, അനുഗ്രഹിക്കുന്നത്, വിശുദ്ധീകരിക്കുന്നത് സമൂഹത്തെ ഒന്നിച്ച് രക്ഷപ്രാപിച്ച് രക്ഷയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ്. പരസ്പരം ദാന സംസ്കാരത്തിലൂടെ പരസ്പരം പാദങ്ങൾ കഴുകി സ്നേഹത്തോടെ കൂട്ടായ്മയോടെ ക്ഷമിച്ചും സ്നേഹിച്ചും കൊണ്ടും കൊടുത്തും ഒരേ രക്ഷയിലേക്ക് ഒരേ നിത്യ സൗഭാഗ്യത്തിലേക്ക് ഉയരേണ്ടവരാണ് നമ്മൾ, രക്ഷപ്രാപിക്കേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് അന്വേഷിച്ച് കണ്ടെത്തി രക്ഷിക്കുന്നൊരു ഭാവം യേശുഭാവമാണ്, നല്ല ഇടയൻ്റെ ഭാവമാണ്. 99 മലയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടു പോയതിനെ അന്വേഷിച്ച് കണ്ടെത്തി രക്ഷിക്കുന്ന നാഥനാണ് നമ്മുടെ യേശുനാഥൻ. യോഹന്നാൻ്റെ സുവിശേഷം 10 ചെല്ലുമ്പോൾ നമ്മൾ കാണാൻ സാധിക്കും, നല്ല ഇടയൻ്റെ ഭാവങ്ങൾ അവിടെ കാണുന്നുണ്ട്. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. നല്ല ഇടയൻ എപ്പോഴും സമൃദ്ധമായി ജീവൻ നൽകുന്നു, നിത്യജീവൻ നൽകുന്നു, ജീവൻ്റെ അടയാളങ്ങൾ നൽകുന്നു, ശക്തി നൽകുന്നു, ആത്മാവിൻ്റെ കൃപയുടെ ജീവിതം നൽകുന്നു. അങ്ങനെ രക്ഷിക്കുന്ന സ്നേഹമാണ്
നല്ല ഇടയൻ്റെ ഭാവം, അന്വേഷിച്ച് കണ്ടെത്തി രക്ഷിക്കുന്ന ഇടയഭാവമാണ്. അതുകൊണ്ട് തന്നെ ഇടയനല്ലാത്തവനും ആടുകളിൽ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്ന കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായി വന്നവയെ പിടിക്കുന്നു, ചിതറിച്ച് കളയുന്നു. അവന് ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെപ്പറ്റി താല്പര്യമില്ലാത്തതുകൊണ്ടുമാണ്. ഞാൻ നല്ല ഇടയനാണ്, ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു. 15-ാം തിരുവചനം 10:15 യോഹന്നാൻ. പ്രിയമുള്ളവരെ, നമുക്ക് ആ ഇടയഭാവങ്ങളിലേക്ക്, സംരക്ഷണ ഭാവങ്ങളിലേക്ക് ഉയരാം. പരസ്പരം ബഹുമാനിക്കാം. മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കണ്ട് ആദരിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മയുടെ, ഒരു നവയുഗത്തിൻ്റെ അനുഭവത്തിൽ ഒന്നിപ്പിൻ്റെ ഒരേ ഹൃദയവും ഒരേ ആത്മാവുമായി പരസ്പരം സംരക്ഷണം നൽകി പരസ്പരം ആശ്രയിച്ച് ദൈവത്തിലേക്ക് യാത്ര തുടരാം. സ്വർഗീയ ജീവൻ്റെ അവകാശം ലക്ഷ്യമാക്കി നമുക്ക് യാത്ര തുടരാം. ആരെയും ചെറുതാക്കാതെ, ഒന്നുപോലും നഷ്ടപ്പെടാൻ ഇടയാകാതെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു ഭാവം, എല്ലാവരെയും നെഞ്ചോട് ചേർത്ത് നിർത്തി സ്നേഹത്തിൻ്റെ സംസ്കാരത്തിൽ, എളിമയുടെ സംസ്കാരത്തിൽ, ശുശ്രൂഷയുടെ സംസ്കാരത്തിലേക്ക് നമുക്ക് ഉയരാം. ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. ദൈവം ആഗ്രഹിക്കുന്നതാണ് ആത്മാവിൻ്റെ ശക്തിയോടെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ഒന്നിച്ച് നിന്നുകൊണ്ട് വളരുക, ഒന്നിച്ച് വളർത്തുക, ഒരേ ലക്ഷ്യത്തിലേക്ക്, ഒരേ മാർഗത്തിലൂടെ, ക്രിസ്തു മാർഗത്തിലൂടെ, വചനമാർഗത്തിലൂടെ സ്വർഗീയ ആനന്ദത്തിലേക്ക് എല്ലാവരും ഒന്നിച്ച് എത്തിച്ചേരുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തുതി. നിങ്ങൾക്ക് നന്ദി.